ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇതൊരു പഴയ പാൻ്റാണ്, ഇതൊരു പഴയ സ്കൂൾ ബാഗാണ്. അപ്പോൾ ഒരു പ്രളയം വന്നാൽ നമുക്ക് ഇതൊക്കെ ഉപയോഗിച്ച് നീന്താൻ അറിയില്ലെങ്കിൽ പോലും എങ്ങനെ നീന്തണം, എങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ലൈഫ് ബോയ്, ലൈഫ് ജാക്കറ്റ് ഇതിൻ്റെയൊക്കെ അസാന്നിധ്യത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കുട്ടികൾ ആരും ഇതൊന്നും ചെയ്തു നോക്കരുത്. വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മുതിർന്നവരുടെ സഹായത്തോടു കൂടി മാത്രം ഇതൊക്കെ ചെയ്യുക.